ഇന്നത്തെ വീഡിയോ ഒരു ഇമ്പെക്സ് ഹോം തിയേറ്റർ റിപ്പയറിംഗ് വീഡിയോ ആണ്. അപ്പോ ഈ ഹോം തിയേറ്ററിന് കംപ്ലൈന്റ് എങ്ങനെയാന്ന് വെച്ചാൽ ഓൺ ആവും, പക്ഷേ ഒരു ഒരു സൗണ്ട്, ഒരു പ്രത്യേക തരം സൗണ്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഒരു ഇൻപുട്ടും ഒരു തരത്തിലുള്ള കാര്യങ്ങളും പ്രതികരിക്കുന്നില്ല. അപ്പൊ ഞാനിപ്പോ ഈ ഹോം തിയേറ്റർ ഇപ്പോ ഓൺ ആക്കിയിട്ടുണ്ട്. അപ്പൊ ആ സൗണ്ട് ശ്രദ്ധിച്ചു നോക്കുക, കടക്ക് എന്ന് പറഞ്ഞൊരു സൗണ്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, ഒരേ ഇന്റർവെല്ലിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, കണ്ടോ? അപ്പൊ ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിലാണ് ഈ ഹോം തിയേറ്റർ. അപ്പൊ നമുക്കിത് ചെക്ക് ചെയ്തിട്ട് എങ്ങനെയായിരിക്കും ഇതിന്റെ ഫോൾട്ട് എന്ന് നോക്കാം. അപ്പൊ അങ്ങനെയുള്ള സൗണ്ട് കേൾക്കുന്ന സ്ഥിതിക്ക് നമുക്ക് ഇതിന്റെ ഔട്ട്പുട്ട് ഐ സി വർക്കിംഗ് ആണോ നോക്കണം. ഇവിടെ ടച്ച് ചെയ്താൽ അറിയാം അത് വർക്കിംഗ് ആണ്, ആ ചാനൽ ഐ സി ഒക്കെ വർക്കിംഗ് ആണ്. അപ്പോ ഈ ആംപ്ലിഫയർ സെക്ഷനിലല്ല കംപ്ലൈന്റ്, ഔട്ട്പുട്ടിലല്ല കംപ്ലൈന്റ്. അപ്പൊ ഇവിടെ ഇൻപുട്ടിലായിരിക്കാം. ജസ്റ്റ് ഈ ടച്ചിങ്ങിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഈ ഇൻപുട്ട് ഔട്ട്പുട്ട് സെക്ഷൻ വർക്കിംഗ് ആണോ എന്ന്. ഇതാണ് ഇതിന്റെ ഇൻപുട്ട് ഫ്രണ്ട് പാനലിൽ നിന്ന് വരുന്ന സെക്ഷൻ. അപ്പൊ അതെല്ലാം കറക്റ്റ് ആയിട്ടാണ് നമുക്കിവിടെ ഇനീഷ്യലായിട്ട് ചെക്ക് ചെയ്യുമ്പോൾ മനസ്സിലാവണം. അപ്പോൾ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആയിട്ടും തല പോയിന്റൊന്നും ചെക്ക് ചെയ്യാതെ വളരെ സിമ്പിളായിട്ട് നമുക്കിങ്ങനെ ചെക്ക് ചെയ്ത് മനസ്സിലാക്കാം. അപ്പൊ ഈ ഏരിയയിൽ ഇനി നോക്കുന്നതിന് മുമ്പ് ഈ ഇൻപുട്ട് വരാത്തതാണോ കുഴപ്പമെന്ന് അറിയണം. അപ്പൊ ഇൻപുട്ട് നിന്നാണോ ആ സ്റ്റക്ക് ടക്ക് ടക്ക് എന്നുള്ള സൗണ്ട് വരുന്നതെന്ന് അറിയണം. അപ്പൊ അതിന് നമ്മൾ ഫ്രണ്ട് പാനലിൽ നോക്കണം. അപ്പൊ നമ്മൾ ഫ്രണ്ട് പാനൽ അയച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് കാണാൻ പറ്റുന്നത് ഒരു കൺട്രോൾ ബോർഡ് ഉണ്ട്, വോളിയം കൺട്രോളൊക്കെയുള്ള. അതിനകത്ത് ഐ സി അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല. പിന്നുള്ളത് ഒരു ഇൻപുട്ടാണ്, അതായത് ഈ USB പെൻഡ്രൈവ്, ബ്ലൂടൂത്ത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ അതിന്റെയൊക്കെ പാടുള്ള ഒരു അതിന്റെ ഒരു ബോർഡ് മാത്രമേ ഇവിടെ ഉള്ളൂ. അപ്പൊ ഇതിൽ കൂടെയാണ് ഈ ഇൻപുട്ടൊക്കെ വന്നു പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാം എല്ലാവിധ ഓക്സ് ഇൻപുട്ടും ഒക്കെ ഇതിൽ കൂടെ കയറി ഇതിൽ കൺട്രോൾ ആയിട്ടാണ് പോകുന്നത്, കൺട്രോളിലേക്കും പിന്നീട് പവർ ആംപ്ലിഫയറിലേക്കും. അപ്പൊ ഇവിടെ ആയിരിക്കാം പ്രശ്നം. അപ്പൊ നമ്മൾ ഈ ബോർഡ് ഇതിനകത്തുനിന്ന് ആദ്യം അയച്ചെടുക്കുക. അതിന് എന്തെങ്കിലും അതിന്റെ ഉള്ളിൽ എന്തെങ്കിലും ഷോർട്ടോ അല്ല റസ്റ്റോ സംഭവിച്ചിട്ടുണ്ടോ പറയാം. അപ്പൊ ഇതാണ് നമ്മളുടെ USB ബോർഡ്. അപ്പൊ ഇതിനകത്തുള്ള കുഴപ്പമായിരിക്കാം ആ സൗണ്ട് എന്ന് വിചാരിക്കാം. കാരണം നമുക്ക് ഇതിനു മുമ്പ് USB പാനലുകളൊക്കെ കയറ്റി നമ്മൾ ആംപ്ലിഫയർ അസംബിൾ ചെയ്യുമ്പോൾ ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ കൂടുതലായിട്ടും നമുക്ക് USB പാനലുകളിലാണ് കംപ്ലൈന്റ് കാണാറ്. അപ്പൊ ഇതിൽ നോക്കിക്കഴിയുമ്പോൾ ഈ ബോർഡിൽ ഈ ക്രിസ്റ്റൽ തുരുമ്പ് പിടിച്ച് കിടക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് നോക്കിയാൽ നല്ല ക്ലോസപ്പില് മാക്സിമം ക്ലാരിറ്റിയിൽ ഞാൻ അവിടെ കാണിച്ചുതരാം. അതായത് ക്രിസ്റ്റലിന്റെ ലീഡ് തുരുമ്പ് പിടിച്ച് ഇളകി കിടക്കുന്നുണ്ട്. അപ്പൊ അത് തുരുമ്പ് ക്ലീൻ ചെയ്യാൻ പറ്റാത്ത രൂപത്തിലാണ്, കാരണം അവിടുന്ന് കട്ടായി കിടക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അത് മാറ്റുക എന്നുള്ളതാണ് ആദ്യത്തെ പരിപാടി. അത് മാറ്റി നോക്കിയിട്ട് വേണം പിന്നീട് ഈ അവസ്ഥ തന്നെയാണോ അല്ലെ മറ്റെന്തെങ്കിലും ഈ ICയിൽ എന്തെങ്കിലും കംപ്ലൈന്റ് ആയിരിക്കോ അത് പോകാൻ കാരണം എന്നുള്ള അറിയാം. അപ്പോൾ ക്രിസ്റ്റൽ ഇടാതെ ഇനി മുന്നോട്ട് പോകില്ല. അപ്പൊ ക്രിസ്റ്റലിന്റെ നമ്പർ ഇതിന്റെ മുകളിൽ റസ്റ്റ് പിടിച്ചത് കാരണം കിട്ടാത്തതുകൊണ്ട് ഞാൻ ഇതിന്റെ ഇങ്ങനെയുള്ള ഈ ചൈനയുടെ മറ്റ് ഹോം തിയേറ്ററുകൾ ചെക്ക് ചെയ്തതിൽ കിട്ടിയതാണ് ഈ കാണുന്ന ഈ ക്രിസ്റ്റൽ. അപ്പോൾ 32 MHz ആണ് ഈ ഒരു ക്രിസ്റ്റലിന്. ഇപ്പോൾ നമുക്ക് ഇവിടെ അറിയാം 32.768 അങ്ങനെയാണ് ഈ നമ്പർ കാണുന്നതെന്നാണ് എന്റെ അഭിപ്രായം. 32.768 ആണ് ഇതിന്റെ നമ്പർ. അപ്പൊ ഈ നമ്പർ ഈ തന്നെ നമ്മൾ ഇതിൽ ഉപയോഗിച്ച് നോക്കുക. അപ്പൊ ഇത് ഇതിനകത്ത് നമ്പർ കാണാത്ത സ്ഥിതിക്ക് നമുക്ക് ഒന്നുകിൽ ഇത് തന്നെ കിട്ടണം അല്ലെങ്കിൽ ഇതിന്റെ ഒറിജിനൽ സർക്യൂട്ട് കിട്ടണം, എന്നാലേ അറിയുള്ളൂ ഏതാ വേണ്ടതെന്ന്. നമുക്ക് ഇതിട്ട് ചെക്ക് ചെയ്യാം. അപ്പൊ നമുക്ക് രണ്ട് രീതിയിൽ ഇത് സോൾഡർ ചെയ്യാം. ഒന്ന് ഇവിടെ വെച്ച് തന്നെ അഡ്ജസ്റ്റ്മെന്റ് ആക്കി സോൾഡർ ചെയ്യാം, അല്ലെങ്കിൽ ഈ ലീഡ് ഇവിടെ നിന്ന് ഊരിയെടുത്ത് ഹോൾസ് ക്ലിയർ ചെയ്തതിന്റെ ശേഷം നമുക്ക് ഇവിടെ സോൾഡർ ചെയ്യാം. ഞാൻ തൽക്കാലം ഒന്ന് ക്ലിയർ ചെയ്യാൻ നോക്കട്ടെ, ബുദ്ധിമുട്ടാണെങ്കിൽ മാത്രമേ അടുത്ത പണി നോക്കുള്ളൂ. നമ്മൾ ടീസർ ഉപയോഗിച്ച് ആ പഴയ ലീഡ് ഊരിയെടുത്തിട്ടുണ്ട്. പഴയ ലീഡ് ഒന്ന് ഊരിയെടുത്തു, ഒന്നും കൂടി ഊരിയെടുക്കാനുണ്ട്. അപ്പോൾ രണ്ട് ലീഡും നമ്മൾ ഇവിടെ നിന്ന് ഊരിയെടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ വളരെ പണിപ്പെട്ട് ആ ഒരു ലീഡ് പുറത്തുകൂടെ കടത്തി പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. അതുപോലെ കറക്റ്റാക്കി വെച്ച് സോൾഡർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ചില കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് ഇതുപോലെ ചിലപ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് ചെയ്യേണ്ടി വരും, എല്ലാം അത്ര എളുപ്പത്തിലായിരിക്കില്ല. അപ്പൊ അതുപോലെയാണ് ഞാനിപ്പോ ഈ സാധനം ഫിറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതൊന്നും ആദ്യം ഫിറ്റ് ചെയ്ത് ചെക്ക് ചെയ്തതിന്റെ ശേഷം നമുക്ക് ഫിറ്റ് ചെയ്യാം. അപ്പൊ നമ്മളിത് ഓൺ ആക്കിയിട്ടുണ്ട്. ആ കടക്ക് കടക്ക് എന്ന് പറഞ്ഞ ആ ടൈമിംഗിൽ വന്നോണ്ടിരുന്ന ആ സൗണ്ട് ഇപ്പോൾ ഇല്ലാതായിട്ടുണ്ട്. അപ്പൊ ക്രിസ്റ്റലിന്റെ കുഴപ്പമായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. അപ്പൊ നമ്മളറിയാൻ വേണ്ടി നമ്മളിവിടെ ഇൻപുട്ടിൽ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ നമുക്കറിയാം ആ ഒരു ക്രിസ്റ്റൽ തന്നെ ആയിരുന്നു ഇതിന്റെ ഏറ്റവും പ്രധാനമായ കുഴപ്പം, അല്ലാതെ അതിന്റെ ഔട്ട്പുട്ടിലോ മെയിൻ ബോർഡിലോ ഒന്നുമല്ല. ആരും ശ്രദ്ധിക്കാത്ത തരത്തിൽ ഒരു ചെറിയ കംപ്ലൈന്റ് ആയിട്ടാണ് ഈ ഹോം തിയേറ്റർ ഉണ്ടായിരുന്നത്. അപ്പോ ആ വാല്യൂ കിട്ടാൻ കുറച്ച് അന്വേഷിച്ച് പോകേണ്ടി ഒന്നും അല്ലാതെ ഇതിൽ വേറെ പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നും ഉണ്ടായില്ല. അപ്പൊ ചെലവ് വളരെ കുറഞ്ഞൊരു കേസിലാണ് ഈ ഹോം തിയേറ്ററിനുള്ളത്, അതായത് കംപ്ലൈന്റ് നന്നാക്കാൻ. അപ്പൊ ഞാൻ ആ മുമ്പില് ആ ഇതിന് കുറച്ച് മുമ്പ് ആ മെയിൻ ബോർഡിൽ ആ ICയുടെ ആ മെയിൻ ഇൻപുട്ടിന്റെ ഒക്കെ അവിടെ ടച്ച് ചെയ്തിട്ട് ആ മെയിൻ ബോർഡ് വർക്കിംഗ് ആണെന്നുള്ള ആ ഒരു ഇത് മനസ്സിലാക്കിയല്ലോ. അപ്പൊ അതുപോലെ പെട്ടെന്ന് കണ്ടുപിടിക്കാനുള്ള എന്തെങ്കിലുമൊക്കെ ഒരു വഴികൾ നിങ്ങളുടേതായ രീതിയിൽ ഒന്ന് കണ്ടെത്തുക. അപ്പൊ അതാണ് അതിന് ഏറ്റവും നല്ല അഭിപ്രായം. കാരണം എന്റെ ഒരു രീതി ആയിരിക്കില്ല ചിലപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും സൂട്ടബിൾ ആവുക, ഏറ്റവും സൗകര്യത്തിൽ
നമുക്ക് ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് എങ്ങനെയാണോ ഒരു ഫോൾട്ട് ഫൈൻഡ് ചെയ്യാൻ പറ്റുക അത് ആ ബേസിക് അറിഞ്ഞതിന് ശേഷം നിങ്ങൾ തന്നെ കണ്ടെത്തുക. അപ്പോൾ ഇതുപോലുള്ള ഒരേ ടൈമിങ്ങിലുള്ള കംപ്ലൈന്റുകൾ, ഇതിനു മുമ്പ് ഞാൻ ഒരു ഹോം തിയേറ്ററിൽ കാണിച്ചത് എൽ ഇ ഡി അതിന്റെ ഡിസ്പ്ലേയിലുള്ളത് ബ്ലിങ്കിങ് ആയിരുന്നു, അതിനും ക്രിസ്റ്റൽ തന്നെ ആയിരുന്നു കംപ്ലൈന്റ്. അപ്പോൾ ആ അങ്ങനെയുള്ള ഒരേ ഇന്റർവലിൽ വരുന്ന കംപ്ലൈന്റുകളിൽ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുക അങ്ങനെയുള്ള ഫ്രീക്വൻസികൾ കൈകാര്യം ചെയ്യുന്ന ഏതെങ്കിലും സ്പെയർ തന്നെ ആയിരിക്കും. അപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് ആദ്യം നമ്മൾ ആ ഏരിയയിലേക്ക് പെട്ടെന്ന് ഓടിച്ചെന്ന് നോക്കും, അങ്ങനെയാണ് നമ്മൾ ആ ക്രിസ്റ്റൽ കംപ്ലൈന്റ് ആയിട്ട് കണ്ടെത്തുന്നത്. അപ്പോൾ അത് ബേസിക് ആയിട്ട് ചെക്ക് ചെയ്യാൻ നമുക്ക് അതിനകത്ത് വോൾട്ടേജ് ഡ്രോപ്പോ അല്ല അങ്ങനെയൊന്നും നമുക്ക് കണ്ടുപിടിക്കാനില്ല. ക്രിസ്റ്റൽ നമുക്ക് ഊരി മാറ്റിയിട്ട് ചെക്ക് ചെയ്ത് നോക്കുക, ക്രിസ്റ്റൽ നമ്മൾ ഊരി മാറ്റിയിട്ട് ചെക്ക് ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ ഇതുപോലെ മാഗ്നിഫയറൊക്കെ വെച്ച് നോക്കി ആ ലീഡ് ശരിക്കും അനക്കിയൊക്കെ നോക്കിയാൽ ലീഡ് കംപ്ലൈന്റ് ആണ് കട്ടായിട്ടുണ്ടെന്ന് മനസ്സിലാവുള്ളൂ. അപ്പൊ ഇങ്ങനെ വളരെ വ്യത്യസ്തമായ രീതിയിലും നമുക്ക് ചെക്ക് ചെയ്യാം. എല്ലാ ചെക്കിങ്ങിനും മൾട്ടിമീറ്റർ തന്നെ ഉപയോഗിക്കണമെന്നില്ല, ഓരോ തരം എക്സ്പീരിയൻസ് വെച്ചിട്ട് നമുക്ക് ഓരോന്ന് കണ്ടെത്താൻ പറ്റും, ഓരോന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ അത് നമുക്ക് ടച്ച് ചെയ്യുമ്പോൾ ആ പാത്ത് ക്ലിയർ ആയിട്ട് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നമുക്കത് അനുമാനിക്കാൻ പറ്റും. അതായത് ആ റൂട്ട് മൊത്തം ക്ലിയർ ആണ്, മറ്റത് അവിടെ ഏതെങ്കിലും തരത്തിൽ വ്യത്യാസം ഉണ്ടെങ്കിൽ നമുക്ക് ആ തുടുമ്പ തന്നെ അറിയാൻ പറ്റും. അപ്പൊ അത് കുറച്ചു കാലം നിങ്ങളത് എക്സ്പീരിയൻസ് ചെയ്യുക, അപ്പൊ അത് നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവും. വോൾട്ടേജ് ചെക്കിങ് TDA 2030 ഞാൻ മുമ്പ് വീഡിയോ ചെയ്തതാണ്, അതുകൊണ്ടാണ് ഇതിൽ വോൾട്ടേജ് ചെക്കിങ് കാണിക്കാൻ. കാരണം വീഡിയോ എപ്പോഴും ഒരേ കാര്യങ്ങൾ കാണിച്ച് ഒരുപാട് ലെങ്തി ആക്കുന്നതിൽ അർത്ഥമില്ല. വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ TDA 2030 ചെക്കിങ് കാണിച്ചിട്ടുണ്ട്. ഇതിനകത്തുള്ള മൂന്നും TDA 2030. പിന്നുള്ളത് ആ സബ്വൂഫറിന്റെ ഫിൽട്ടർ സെക്ഷനാണ്, പിന്നുള്ളത് വോളിയം കൺട്രോൾ ആണ്. അപ്പൊ ഇതിനകത്ത് അത്ര വളരെ കുറഞ്ഞ പാർട്സ് ഉള്ളു. പിന്നുള്ളത് നമുക്ക് ആ ഇൻപുട്ട് ഔട്ട്പുട്ട് സെക്ഷൻ, അതാണ് മെയിൻ ബോർഡ്, അതായത് USB ബോർഡ്. അപ്പൊ കുഴപ്പം കണ്ടത് USB ബോർഡിലാണ്. അപ്പൊ അങ്ങനെ നമുക്കൊരു ഒരു കാൽക്കുലേഷൻ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ നടത്താൻ പറ്റും. വീഡിയോ യൂസ്ഫുൾ ആയിത്തുന്നതാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ കൂടുതൽ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം.